നമസ്കാരം. ഫെമീസ് ടേസ്റ്റ് ബഡ്സിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് ഒരു ബിരിയാണിയാണ്. ബിരിയാണി എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയുന്നുണ്ടാവും, പക്ഷേ ഇന്നൊരു വ്യത്യസ്തമായ രീതിയിലുള്ള ഒരു ബിരിയാണിയാണ് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത്. ഇതിന് ആവശ്യമായ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. അതിന് മല്ലിയില വേണം. മല്ലിയില കുറച്ച് കൂടുതൽ വേണം. ഇതിപ്പോൾ ഒരു ചെറിയ 2 കെട്ട് മല്ലിയിലയാണ് ഞാൻ യൂസ് ചെയ്തിരിക്കുന്നത്. അതിന്റെ തണ്ടോടുകൂടി അരിഞ്ഞെടുത്തിരിക്കുകയാണ്. പിന്നെ ഒരു കപ്പ് ഇതുപോലുള്ള ഒരു ബൗളില് മല്ലിയിലയാണെങ്കിൽ അതിന്റെ ഒരു 1/4 ഭാഗത്തോളം പുതിനയില വേണം. പുതിനയിലയും 2 ചെറിയ കെട്ടാണ് ഞാൻ യൂസ് ചെയ്തിരിക്കുന്നത്. പക്ഷെ അതിന്റെ തണ്ടൊക്കെ മാറ്റി കഴിയുമ്പം അത് ക്വാണ്ടിറ്റി കുറച്ച് കുറവാണ് കാണിക്കുന്നത്. പിന്നെ 1/2 കിലോ ചിക്കൻ, അത് കഴുകി വൃത്തിയാക്കി വെള്ളം ഊറ്റി വെച്ചിരിക്കുന്ന ചിക്കനാണ്. പിന്നെ ഒരു 20 അല്ലി വെളുത്തുള്ളി, പിന്നെ ഒരു വലിയ കഷ്ണം ഇഞ്ചി, പിന്നെ ചെറിയ 2 ടൊമാറ്റോ, ഒരു 12 പച്ചമുളക്. പച്ചമുളകിന് അധികം എരിവില്ല, എരിവിനനുസരിച്ച് നിങ്ങൾക്ക് കുറച്ചിട്ടോ കൂട്ടിയിട്ടോ ഇടാൻ വേണ്ടി പറ്റും. പിന്നെ ഓയില്, നെയ്യ്, ഒരു 3 ടേബിൾ സ്പൂൺ തൈര്, ഗരം മസാല, പിന്നെ ഒരു 15 കാഷ്യൂ നട്ട് ചൂടുവെള്ളത്തിൽ കുതിർത്ത് വെച്ചിരിക്കുകയാണ്, അത് അരക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. പിന്നെ ഒരു 2 സവോള, ഒരു മീഡിയം സവോള 2 ഡീപ് ഫ്രൈ ചെയ്തിരിക്കുകയാണ്. എണ്ണ പാനിലേക്ക് ഒഴിച്ചിട്ട് ഡീപ് ഫ്രൈ ചെയ്തതാണ്. ഒരു 1/4 ഗോൾഡൻ പരുവാകുമ്പോൾ തന്നെ നമ്മളത് കോരി മാറ്റണം, അല്ലാന്നുണ്ടെങ്കിൽ അത് നല്ല കരിഞ്ഞു പോകും. ആ പരുവത്തിൽ ഞാൻ എടുത്ത് മാറ്റിയതാണത്. പിന്നെ കിസ്മിസും കാഷ്യൂ നട്ടും ഫ്രൈ ചെയ്തിട്ട് ഡെക്കറേറ്റ് ചെയ്യാൻ വെച്ചിരിക്കുകയാണ്. പിന്നെ വെള്ളം വേണം. പിന്നെ 1/2 കിലോ ബസ്മതി റൈസ്, അത് 20 മിനിറ്റ് വെള്ളത്തിൽ കുതിർത്ത് വെച്ചിരിക്കുകയാണ്. ഇനി ഇത് വേവിക്കണം. പിന്നെ സ്പൈസസ് ആവശ്യമുള്ളത് ഏലക്ക, ഗ്രാമ്പു, പട്ട, അത് അരി വേവിക്കുമ്പോൾ നമുക്കതിനകത്ത് ഇടാനുള്ളതാണ്. ഇത്രയും കാര്യങ്ങളാണ് നമുക്കിതിന് ആവശ്യമുള്ളത്. ആദ്യം തന്നെ നമുക്കിനി അരി വേവിച്ചെടുക്കാം. അരി വേവിച്ചിട്ട് വറ്റിച്ചെടുക്കുകയല്ല ചെയ്യുന്നത്, ഇത് വെള്ളം ഊറ്റിക്കളയാനുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഞാൻ 2 കപ്പ് അരിക്ക് 8 കപ്പ് വെള്ളമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നമുക്ക് അരി വേവിക്കാൻ വെക്കാം. ഇനി പാത്രത്തിലേക്ക് വെള്ളം ഒഴിക്കാം അരി വേവിക്കാനായിട്ട്. 8 കപ്പ് വെള്ളം. ഇതിലേക്ക് ഏലക്ക, ഗ്രാമ്പു, പട്ട, ഇത്രയും സാധനങ്ങൾ നമ്മൾ ഇതിലേക്ക് ഇടാൻ വേണ്ടി പോവാണ്. ഇതിട്ട് ഗ്യാസ് കത്തിക്കും. വെള്ളം നന്നായിട്ട് തിളച്ചതിന് ശേഷം നമുക്കതിനകത്ത് അരിയിട്ട് ഒരു 1/4 വേവാകുമ്പം അത് ഓഫ് ചെയ്തിട്ട് ഊറ്റിയെടുക്കാം. വെള്ളം തിളച്ചിട്ടുണ്ട്. ഞാൻ ആദ്യം ഇൻഗ്രീഡിയൻസ് പറയുമ്പോൾ ഉപ്പ് പറഞ്ഞില്ലായിരുന്നു. ഉപ്പ് ആവശ്യത്തിന് ഇടണം. ഇതിനകത്ത് ഞാൻ ഒരു 5 സ്പൂണ്, ഈ സ്പൂണ് ചെറിയ സ്പൂണാണ്, ഇതിനൊരു 5 സ്പൂൺ ഉപ്പാണ് ഇടുന്നത്. കാരണം വെള്ളം ഊറ്റിക്കളയുന്നത് കാരണം ഉപ്പ് ഇത്രയും വേണ്ടി വരും. വെള്ളം വറ്റിച്ചെടുക്കുന്നതിലാണെങ്കിൽ നമുക്ക് ഇത്രയും ഇടേണ്ട ആവശ്യമില്ല. ഇനി ഇതിലേക്ക് റൈസ് ഇട്ട് കൊടുക്കുക. റൈസ് ഫുൾ വേവാൻ വേണ്ടിയിട്ട് വേഗം വെക്കരുത്. 1/4 വേവാകുമ്പോൾ തന്നെ ഇത് നമ്മൾ കോരി മാറ്റണം. ഇനി ഇത് വെന്ത് കഴിഞ്ഞ് ഊറ്റിയെടുക്കാം. അപ്പോൾ അരി വേകുന്ന സമയത്ത് നമ്മളിത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാൻ പോവുകയാണ്. ഇത് അരക്കാനുള്ള സാധനങ്ങൾ: ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ഇനി ഇത് അരച്ചെടുക്കാം. അപ്പോൾ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, ഇത് 3ഉം ഗ്രൈൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് പുതിന ഇല ഇട്ട് കൊടുക്കാം. ഇതെല്ലാം ഒന്നിച്ചിടുന്ന സമയത്ത് മിക്സിക്കകത്ത് സ്പേസ് കുറയുന്നത് കൊണ്ടാണ് ഓരോന്നോരോന്നായിട്ട് അടിക്കുന്നത്. ഇനി അടുത്തത് മല്ലിയില ഇടാം. അരി വെന്തിട്ട് ഊറ്റി മാറ്റിയിട്ടുണ്ട്. ഇത് അരയാൻ വേണ്ടി ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അല്പം വെള്ളം കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇത് അരഞ്ഞിട്ടുണ്ട്, നല്ല പേസ്റ്റ് രൂപത്തിലാക്കണം. ഇത് നന്നായിട്ട് അരഞ്ഞിട്ടുണ്ട്. ഇനി ചിക്കൻ മാരിനേറ്റ് ചെയ്യാം.
ചിക്കൻ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 1/2 ടീസ്പൂൺ ഉപ്പ്, ഇത് 3 ടേബിൾ സ്പൂൺ തൈരാണ്. 3 ടേബിൾ സ്പൂൺ തൈര്, പിന്നെ ഈ ഗ്രൈൻഡ് ചെയ്ത് വെച്ച മസാല, ഇതൊക്കെ ചേർത്ത് മിക്സ് ചെയ്യാം. ഇനി ഇത് നന്നായി മിക്സ് ചെയ്യാം. ഇപ്പോൾ ഉപ്പ് ഞാൻ 1/2 ടീസ്പൂണേ ചേർത്തുള്ളൂ. ഇനി 1 ടീസ്പൂണും കൂടെ ചേർത്ത് കൊടുക്കുക. ഇതിപ്പോൾ ഇടുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ സ്റ്റൗവിൽ വെച്ചതിന് ശേഷം വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇനി ഇതൊരു 10 മിനിറ്റ് നേരം വെച്ചതിന് ശേഷം കുക്ക് ചെയ്യും. ഇപ്പോൾ 10 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് പാൻ ചൂടാക്കാം. ആദ്യം എണ്ണ ഒഴിച്ചു, പാൻ ചൂടായതിനു ശേഷം എണ്ണ ഒഴിച്ചു കൊടുക്കുക. പാൻ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് എണ്ണ ഒഴിക്കുക. ഈ എണ്ണ ഞാൻ സവാള വറുത്തുകോരിയ എണ്ണ തന്നെയാണ് യൂസ് ചെയ്യുന്നത്. കാരണം അതിൽ സവാളയുടെ ടേസ്റ്റ് ഉള്ളത് കാരണം ആ എണ്ണ തന്നെ യൂസ് ചെയ്യുകയാണ് ഞാൻ. 2 സ്പൂൺ എണ്ണ. ഞാൻ വളരെ കുറച്ച് എണ്ണ മാത്രമേ യൂസ് ചെയ്തിട്ടുള്ളൂ. സാധാരണ ബിരിയാണിയിലുള്ള പോലെ ഒരുപാട് നെയ്യോ ഒരുപാട് എണ്ണയോ യൂസ് ചെയ്യുന്നില്ല. വളരെ കുറച്ച് നെയ്യും വളരെ കുറച്ച് എണ്ണയും മാത്രമേ യൂസ് ചെയ്യുന്നുള്ളൂ. എണ്ണ ചൂടായി കഴിയുമ്പോൾ നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. ഇപ്പം എണ്ണ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി നന്നായിട്ട് വെന്ത് വരുമ്പോൾ മാത്രമേ ചിക്കൻ ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. തക്കാളി ഒരുവിധം വെന്തിട്ടുണ്ട്. ഈ പരുവത്തിലാവുന്ന സമയത്ത് ചിക്കൻ ഇടാം. ചിക്കൻ ഇട്ട് നന്നായിട്ട് ഇളക്കണം. ഇതൊക്കെ മിക്സ് ചെയ്ത് എല്ലാം ഒരുപോലെയാക്കണം. എല്ലാവർക്കും ഒരു ഡൗട്ട് ഉണ്ടാവും, മല്ലിയിലയുടെയും പുതിനയിലയുടെയും ഒക്കെ ടേസ്റ്റ്, ഒരു റോ ടേസ്റ്റ് വരില്ലേ ഇതിന്, ഒരു ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാവില്ലേന്ന്. പക്ഷേ ഇല്ല, നല്ലൊരു ടേസ്റ്റാണ് ഇതിനുണ്ടാവുക. അതിൻ്റെ ഒന്നും സ്മെല്ലോ ഒന്നും അറിയില്ല. ചിലവർക്ക് മല്ലിയിലയും പുതിനയിലയും ഒന്നും ഇഷ്ടമില്ലാത്തവരുണ്ടാവും. എന്നാലും അതിൻ്റെ ഒരു ടേസ്റ്റും ഇതിന് നമുക്ക് പ്രത്യേകിച്ച് എടുത്ത് അറിയാൻ വേണ്ടി പറ്റില്ല. നല്ല വെറൈറ്റി ആയിട്ടുള്ളൊരു ടേസ്റ്റാണ് ഇതിന്. ഇനി ഇതൊരു മീഡിയം ഫ്ലെയിമിൽ അടച്ചു വെച്ച് വേവിക്കാം. ഒന്ന് തുറന്നു നോക്കാം. ഒരു വെള്ളം ഉണ്ടാവും. ഇത് വറ്റുന്നത് വരെ നമ്മൾ വെയിറ്റ് ചെയ്യണം. ചിക്കൻ വെന്തതിന് ശേഷവും നല്ലോണം വെള്ളം ഉണ്ടെങ്കിൽ കുറച്ച് തീ കൂട്ടി കൊടുത്തിട്ട് അതിൻ്റെ വെള്ളം വറ്റിച്ചെടുക്കണം. ഇതിപ്പോൾ ചിക്കൻ വേവുന്നതേ ഉള്ളൂ, വെന്തിട്ടില്ല. കുറച്ച് നേരം കൂടെ അടച്ച് വേവിക്കാം. ഇനി ഇതിനകത്തേക്ക് ഈ ഫ്രൈ ചെയ്ത് വെച്ച സവാളയിൽ കുറച്ചെടുത്തിട്ട് ഇതിലേക്ക് ഇടുക. ഒന്ന് ഇളക്കി കൊടുക്കുക. വീണ്ടും വെച്ച് വേവിക്കുക. ആ സമയം കൊണ്ട് നമുക്ക് കാഷ്യൂ നട്ട് അരച്ചെടുക്കുക. കാഷ്യൂ നട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇതിനെ ഈ ചിക്കനിലേക്ക് ഒഴിക്കുക. കാഷ്യൂ നട്ട് കുതിർത്ത അതേ വെള്ളത്തിൽ തന്നെയാണ് ഞാൻ അരച്ചെടുത്തത്. നല്ല ഫൈൻ പേസ്റ്റ് ആയിരിക്കണം. ചിക്കൻ്റെ വെള്ളം ഒരുവിധം വറ്റിയിട്ടുണ്ട്.
നന്നായിട്ട് യോജിപ്പിക്കണം. ഫുൾ ഡ്രൈ ആവേണ്ട ആവശ്യമില്ല. ഇനി ഒരു 4 മിനിറ്റ് കൂടി വെക്കാം. ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ഈ പരുവത്തിലാണ് നമ്മൾ ചിക്കൻ മാറ്റി വെക്കേണ്ടത്. ഇനി ഒരു പാൻ അടുപ്പത്ത് വെക്കുക, ഇത് ചൂടാക്കുക. പാൻ ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കുക. ഞാൻ വളരെ കുറച്ച് നെയ്യ് മാത്രമേ യൂസ് ചെയ്യുന്നുള്ളൂ. നമുക്ക് നെയ്യ് കൂട്ടിയിട്ട് വേണമെങ്കിൽ ചെയ്യാം. ഇനി തീ ഓഫ് ചെയ്യുക. ഓഫ് ചെയ്തതിന് ശേഷം വേവിച്ച് വെച്ച റൈസിൻ്റെ കുറച്ച് പോർഷൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കും. റൈസ് വെന്തു പോകാൻ പാടില്ല. ഒരു 3/4 വേവ് ആവുമ്പോൾ തന്നെ നമ്മൾ അരി ഊറ്റിയെടുക്കണം. ഞാൻ വലിയ പാനാണ് എടുത്തത്. നിങ്ങൾ ചെറിയ പാനിലായാലും ചെയ്യാം കേട്ടോ. ഇത്രയും റൈസ് ഇട്ട് കൊടുത്തു. ഇനി അതിനുശേഷം കുറച്ചുകൂടി ഗീ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇനി കുറച്ച് ഗരം മസാല സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇനി അതിലേക്ക് വറുത്ത് വെച്ചിരിക്കുന്ന സവാള ഇട്ട് കൊടുക്കുക. വേറെ മല്ലിയിലയൊന്നും ഇടേണ്ട കാര്യമില്ല. നമ്മൾ മല്ലിയിലയും പുതിനയിലയൊക്കെ ഇട്ടിട്ടാണ് ഈ ബിരിയാണി ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് അതൊന്നും ഇടേണ്ട കാര്യമില്ല. ഇനി ഇതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കുക. ചിക്കൻ ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കാം. ചിക്കൻ എല്ലാ ഭാഗത്തേക്കും സ്പ്രെഡ് ചെയ്യും. മൊത്തം ഇട്ടിട്ടുണ്ട്. ഇനി അടുത്തത് ഇതിൻ്റെ മുകളിലേക്കായിട്ട് റൈസ് ഇട്ട് കൊടുക്കുക. ബാക്കിയുള്ള കംപ്ലീറ്റ് റൈസും ഇതിൻ്റെ മുകളിലിട്ട് ഈ ചിക്കൻ കവർ ചെയ്യുന്ന രീതിയിലായിരിക്കണം ഇടാൻ വേണ്ടിയിട്ട്. ഈ റൈസ് ബസ്മതി റൈസാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ജീരകശാല റൈസ് അല്ല. ജീരകശാല റൈസ് എന്ന് പറയുന്നത് മലബാർ ഏരിയയിലൊക്കെ യൂസ് ചെയ്യുന്ന ചെറിയ തരം റൈസാണ്. അതല്ല യൂസ് ചെയ്തത്. ഈ ബിരിയാണിക്ക് ഈ ബസ്മതി റൈസാണ് ഏറ്റവും നല്ല നീളം കൂടിയ ബസ്മതി റൈസ്. ഇനി ഇതിന് മുകളിലേക്ക് വീണ്ടും ഗരം മസാല ഇട്ട് കൊടുക്കുക. നമ്മൾ ചിക്കൻ വേവിക്കുന്ന സമയത്ത് ഗരം മസാലയൊന്നും ഇട്ടിട്ടില്ല. ഇത് ലാസ്റ്റാണ്. ഈ ലാസ്റ്റ് പ്രോസസ്സിലാണ് ഗരം മസാല ഇട്ട് കൊടുക്കേണ്ടത്. ഞാനിത് പൊടിച്ച മസാലയല്ല, കടയിൽ നിന്ന് വാങ്ങിച്ച മസാലയാണ്, പാക്കറ്റ് മസാല. ഈ ബിരിയാണി ഒരു നോർത്ത് ഇന്ത്യൻ ടച്ചാണ് കുറച്ച് വരുന്നത്. അതുകൊണ്ട് നമ്മൾ പൊടിച്ച മസാല ഇടുമ്പോൾ ഒരു സൗത്ത് ഇന്ത്യൻ ടച്ച് വരുന്നതുകൊണ്ടാണ് ഈ മസാല ഞാൻ യൂസ് ചെയ്തത്. പിന്നെ നെയ്യ് ഒഴിച്ചു കൊടുക്കുക. പിന്നെ സവോള ഇട്ട് കൊടുക്കുക. കുറച്ച് സവോള ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കുന്നുണ്ട് ഞാൻ. ബാക്കിയുള്ള കംപ്ലീറ്റും ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഞാനിത് ഇങ്ങോട്ട് മാറ്റി വെക്കുകയാണ്. ഇതൊരു ദം ഇടുന്ന പ്രോസസ്സിന് വേണ്ടിയിട്ട്. ഒറിജിനൽ ദമ്മല്ല, നമ്മൾ മറ്റേ മൈദയൊന്നും വെച്ചിട്ട് ചെയ്യുന്നതല്ല. ഇതിനൊരു തവ, ഇങ്ങനെ ഒരു തവ എടുത്തിട്ട് ചൂടാക്കുക. ഇത് കുറച്ച് ചെറിയ തവയാണ്, എൻ്റെ പാൻ വലുതുമാണ്. അതുകൊണ്ട് അത് നിൽക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. എന്നാലും അഡ്ജസ്റ്റ് ചെയ്യുക. നിങ്ങളുടെ അടുത്തുള്ള ഏതാണോ പാത്രം അത് യൂസ് ചെയ്തിട്ട്
ചെയ്യുക. അപ്പോൾ ഈ പാൻ ഒന്ന് ചൂടാക്കുക. പാൻ ഹൈ ഫ്ലെയിമിൽ ചൂടാക്കരുത്, ഒരു മീഡിയം ഫ്ലെയിമിൽ വേണം ചൂടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പാൻ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ഈ പോട്ട് എടുത്ത് വെക്കുക. ഇത് ചെറിയ പാനാണെങ്കിൽ നല്ല രീതിയിൽ നിങ്ങൾക്ക് വെക്കാൻ പറ്റും. എൻ്റെ പാനിൻ്റെ പകുതി ഭാഗം മാത്രമേ അത് മുക്കാൽ ഭാഗം മാത്രമേ കവർ ചെയ്യുന്നുള്ളൂ. എന്നാലും കുഴപ്പമില്ല, അത് നന്നായിട്ട് ആയിട്ട് വരും. ഇതിനി ഒരു 20 മിനിറ്റ് ഇത് അടച്ച് വെക്കുക. അടച്ചിട്ട് 20 മിനിറ്റ് വെക്കുന്ന സമയത്ത് നമുക്ക് നല്ലൊരു ബിരിയാണി റെഡി ആയിട്ടുണ്ടാവും. പിന്നെ നെയ്യ് ഞാൻ 2 സ്പൂണ് മാത്രമേ എടുത്തിട്ടുള്ളൂ. അതിൽ ഇത്രയും നെയ്യ് ബാക്കിയാണ്. നിങ്ങൾക്ക് 2 സ്പൂണോ 3 സ്പൂണോ യൂസ് ചെയ്യാവുന്നതാണ്. ഞാൻ ഓയിലൊക്കെ കുറച്ച് യൂസ് ചെയ്യുന്നത് കാരണം അത്ര മാത്രമേ യൂസ് ചെയ്തിട്ടുള്ളൂ. ഇനി ഇത് 20 മിനിറ്റ് നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ 20 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒരു സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം വേണം വിളമ്പാൻ. ഇതെല്ലാം മിക്സ് ആയിട്ടുണ്ട്. ഇനി ഇത് പാത്രത്തിലേക്ക് മാറ്റാം. ഇപ്പോൾ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും തീർച്ചയായും ഇത് ചെയ്ത് നോക്കണം. നല്ലൊരു ബിരിയാണിയാണ്. അപ്പോൾ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, പിന്നെ കമൻറ്റും ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും റെസിപ്പി എന്നിൽ നിന്ന് നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ ഇടാവുന്നതാണ്. അപ്പോൾ ഇനി മറ്റൊരു റെസിപ്പിയുമായിട്ട് നെക്സ്റ്റ് എപ്പിസോഡിൽ കാണാം.